പരമശിവഭക്തനായ മാർക്കണ്ഡേയന്റെ ജന്മവിധി. മാർക്കണ്ഡേയൻ വേദങ്ങളും ശാസ്ത്രങ്ങളും അഭ്യസിച്ചുമെടുക്കനായി. ശ്രേഷ്ഠനായ മകന്റെ വളർച്ചയിൽ സന്തോഷിക്കേണ്ട മാതാപിതാക്കൾ അത്യധികം വേദന അനുഭവിക്കുന്നത് കണ്ട മാർക്കണ്ഡേയൻ അവരിൽ നിന്നും വിഷാദ കാരണം മനസ്സിലാക്കി. അന്നു മുതൽ മാർക്കണ്ഡേയൻ ജടാവൽക്കലധാരിയായ മഹാദേവനെ തപസ്സനുഷ്ഠിച്ചു. ശിവാരാധനയിൽ മുഴുകി. മരണത്തിനധീനനായ ദേവൻ തന്റെ മാർക്കണ്ഡേയനെ യമധർമ്മനിൽ നിന്നും രക്ഷിക്കുന്ന ദൃശ്യാവിഷ്കാരം നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. ആർട്ടിസ്റ്റ് ആർസാൽ അഞ്ചാരി. കാലങ്ങൾ നീങ്ങി. മാർക്കണ്ഡേയന്റെ ഭൂമിയിലെ നാളുകൾ കൃത്യമായി. കർമ്മപരിപാലനത്തിനായി യമധർമ്മൻ യമപുരിയിൽ നിന്ന് ഭൂമിയിലെത്തുന്നു. ശേഷം കാഴ്ചയിൽ ഭൂമിയിലെ സമയം അതിക്രമിച്ചു. ഇനി നമ്മോടൊപ്പം യമപുരിയിലേക്ക് വന്നാലും ഇല്ല യുവരാജൻ, നമുക്ക് നമ്മുടെ മാതാപിതാക്കളെ വിട്ട് ഈ ജീവിതം ഉപേക്ഷിച്ച് അവരോടൊപ്പം നമുക്ക് സാധിക്കുകയില്ല. നീ എന്താണ് പറയുന്നതെന്ന് നീ അറിയത്തില്ല മാർക്കണ്ഡേയ. ഇത് വിധിയാണ്. ഇതിനെ നീ മനസ്സാകരിക്കൂ. ഇല്ല, ഞാൻ വരികയില്ല. എന്റെ ഭഗവാൻ നിങ്ങളുടെ പക്കൽ നിന്നും എന്നെ രക്ഷിക്കും. നമ്മുടെ മാർഗത്തിൽ വ്യതിചലിപ്പിക്കാൻ സാധിക്കുന്നതല്ല മാർക്കണ്ഡേയ. നീ നിന്റെ മൂഢവിചാരങ്ങൾ വെടിഞ്ഞ് നമ്മോടൊപ്പം യമപുരിക്ക് വന്നാൽ നമ്മുടെ ഉണ്ടാക്കുന്നത് ആരായാലും അവരെ നമസ്കാരപുരിക്ക് കൊണ്ടുപോകുന്നതാണ്. യമരാജന്റെ വാക്കുകളിൽ കൈതോന്നിയ മാർക്കണ്ഡേയൻ ശിവലിംഗത്തെ ഭക്തിപൂർവ്വം ആലിംഗനം ചെയ്ത് ശിവന്റെ ശക്തി വലയങ്ങളാൽ സംരക്ഷിക്കപ്പെട്ടു. മാർക്കണ്ഡേയനെ തൊടാൻ കഴിയാത്ത യമധർമ്മൻ തന്റെ മരണക്കയർ മാർക്കണ്ഡേയന് നേരെ എറിഞ്ഞു. അത് മാർക്കണ്ഡേയനെയും ശിവലിംഗത്തെയും ഒരുമിച്ച് ചുറ്റിവരിഞ്ഞു. മാർക്കണ്ഡേയന്റെ പ്രാണാഭ്യർത്ഥന ഹിമാലയ സാനുകളിൽ അലയടിച്ചു. യമധർമ്മനിൽ കോപിഷ്ഠനായ മഹാദേവൻ മരണക്കയർ ഭേദിച്ച് ശിവലിംഗത്തിൽ നിന്നും യമന് മുന്നിൽ പ്രത്യക്ഷനായി. അല്ലയോ നീ ചെയ്തത് തെറ്റ്. നമ്മുടെ ഭക്തന്മേൽ മരണക്കയറിയാനുള്ള ധൈര്യം നിനക്കുണ്ടോ? നമ്മോട് ക്ഷമിച്ചാലും മഹാദേവൻ അങ്ങന്റെ ധർമ്മം മനസ്സിലാക്കിയാൽ ഇത് നമ്മുടെ കർത്തവ്യമാണ്. നമുക്കിത് നിർവഹിച്ചേ മതിയാവുകയുള്ളൂ. മാർക്കണ്ഡേയനെ നമ്മോടൊപ്പം അയച്ചു. എന്നോട് നാം ക്ഷമിക്കുകയില്ല. എന്റെ പരമഭക്തൻ എന്നറിഞ്ഞിട്ടും കൂടി മാർക്കണ്ഡേയനെ മൃത്യുവിന് ഇരയാക്കുവാൻ ശ്രമിച്ച യമധർമ്മ ഞാൻ നിനക്ക് മരണം വിധിക്കുന്നു. അരുത് ഭഗവാനെ, ഞാനില്ലെങ്കിൽ പ്രകൃതിയുടെ താളം തെറ്റും. നമുക്ക് മാപ്പ് തന്നാലും ഭഗവാനെ എന്നെ വെറുതെ വിട്ടേക്കൂ. എന്നും ചിരഞ്ജീവിയായി മാർക്കണ്ഡേയൻ ജീവിച്ചിരിക്കും. എന്റെ